Hello everyone, welcome back to my channel. Today it's not a recipe post, it's a vlog. It's a Thursday evening. We're going from Sharjah to Dubai for a grand opening of a restaurant. It's a long weekend as the National Day is coming up on December 2nd. So it's going to be a 5-day weekend. That's Friday, Saturday, Sunday, Monday and Tuesday. So let's start the weekend with the grand opening of a restaurant in Dera, Dubai. It's in Abu Hail. It's called the Food Angadi. As I was one of the winners of the radio team, that's the Club FM, they had invited me for the grand opening along with the other winners. And I'm looking forward to a great start of the weekend. Since it was a Thursday evening, we had left early by 7:30. There wasn't much traffic on Sharjah Dubai Highway, but the other side of the road, all were getting back from work. It was blocked. And we could reach Dubai in 25 minutes time. As it asked us to reach there by 8 o'clock, we had reached there on time. And I'm looking forward to a very fun-filled evening along with the Club FM team and the Food Angadi team. Have a look at the vlog. Now we have almost reached there. That's the bright light. That's the restaurant. That's the Food Angadi restaurant. We got our parking right in front of the restaurant. This is the front view of the restaurant where seating is available. This is next to the tea stall, which is set up outside the restaurant. They had set up a small seating area for the guests before the official inauguration. So we'll be going there. And this is the interior part. They've given a very unique antique touch to it. Here we can see the oldest of the dabbas, the steamers, the luggages, the transistors, the radios, the TVs, the oldest of the tins. You can see those Dalda tins. It's got a very traditional touch to it. Very traditional and antique touch to it. The red bricks. And this restaurant, on the whole, like its name, the Angadi, has got a very unique and an antique touch to it. It's got a great indoor ambience. As welcome drink, they had served us watermelon drink and a tamarind drink, which was quite different and very tasty. It was a special drink. Along with some snack items, that's the stuffed rolls and stuffed buns,
which was really yummy. This restaurant is a part of the famous restaurant in Calicut, that's the Adaminda Chakada, Calicut, Kerala. This is their third outlet. The second outlet was the Adaminda Chakada, which is in Qusais, Dubai. Here they have three outlets along with the canteen, which is just beside this restaurant, which serves fusion cuisine. Here in Food Angadi, they serve the traditional Kerala cuisine, which is really yummy, which I had from other outlets. It's similar to it. And now we are heading towards the front side of the restaurant for the grand inauguration by the chief guest, that's the head of the Matrubhumi team. And we are all ready for the official inauguration of the Food Angadi along with the Club FM team. The ribbon cutting was done by the head of the Matrubhumi team along with the Club FM RGs. Now we're going inside the restaurant. ഒരുപാട് സന്തോഷമുള്ള മുഖങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇന്ന് വന്നപ്പോ തന്നെ എന്നോട് പറഞ്ഞു ചോദിച്ചു, ശരിക്കും മലയാളത്തിന് വൺ കാണില്ല, വളരെ ഡിഫറെന്റ് ആയിട്ട് ഇവിടുത്തെ പല വിഭവങ്ങളുടെ പേര് കേട്ടാൽ തന്നെ നമ്മൾ കിട്ടും. അപ്പൊ നിങ്ങള് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനുള്ള ഇഷ്ടമുള്ള ആളുകള്, വളരെ മനസ്സ് നിറഞ്ഞ് കേട്ട് പരിചയമുള്ളത്. ഇനി നമ്മുടെ കൂടെ ശ്രുതി ഉണ്ട്, ഓരോരുത്തരെ ഞങ്ങളൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനുശേഷം ഞങ്ങളുടെ ഏറ്റവും വിശിഷ്ട അതിഥിയാണ് ഇവിടെ ഇരിക്കുന്നത്, നമ്മുടെ മാതൃഭൂമി ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർ മിസ്റ്റർ എം വി ശ്രീയാം സ്ക്വയർ. അദ്ദേഹം ഇവിടെ എത്തിയത് തന്നെ സ്പെഷ്യൽ ഈ ഒരു ക്ഷണം സ്വീകരിച്ചാണ്. അനീസിന്റെയും ഞങ്ങളുടെയും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങളോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഞാൻ ആർജെ ശ്രുതിയിലേക്ക് പോവാണ്. ഗുഡ് ഈവനിങ് എവറിവൺ, എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിന് വളരെ നന്ദിയുണ്ട്. ആദ്യം തന്നെ ഫുഡ് അങ്ങാടിക്ക് ഓൾ ഗുഡ് വിഷസ്. എല്ലാവരും ഇങ്ങനെ ഫാമിലി ആയിട്ട് തന്നെ എപ്പോഴും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക, ഞങ്ങളും ഇവിടെ വരുന്നതായിരിക്കും. ഇന്ന് രാവിലെ മുതലേ ഇങ്ങോട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു ഞങ്ങളുടെയും ഒരു പ്രചോദനം. സോ വിഷിംഗ് ഫുഡ് അങ്ങാടി ഓൾ ഗുഡ് വിഷസ് ഫോർ ദ ന്യൂ ബിഗിനിങ്. ഞാൻ ആർജെ ശ്രുതി, ഞാൻ ഈവനിങ് ഡ്രൈവ് ഷോ ആണ് ഹോസ്റ്റ് ചെയ്യുന്നത്. റെഡി സ്റ്റഡി പോ എന്നാണ് എന്റെ ഷോന്റെ പേര്. സോ ഹോപ്പ് യു ആൾ ലിസൺ ടു ഇറ്റ് വെനെവർ യു ഗെറ്റ് ടൈം. നമസ്കാരം, എന്റെ പേര് പൂജ. ആൻഡ് യു ഹേർഡ് മീ ഓൺ ലൈഫ് ഇസ് ബ്യൂട്ടിഫുൾ. 2 മണി മുതൽ 4 മണി വരെ, ഇപ്പൊ 1 മണി മുതൽ 4 മണി വരെയാണ് ലൈഫ് ഇസ് ബ്യൂട്ടിഫുൾ നടക്കുന്നത്. അതേപോലെ രാത്രി അരികെ എന്ന് പറയുന്ന ഷോയിലൂടെ രാത്രി 10 മണി മുതൽ 1 മണി വരെ ഐ കീപ് യു കമ്പനി. ഐ ഹോപ്പ് യു ഹേർഡ് ദ ഷോ. ആൻഡ് ഷോ കേൾക്കുന്നതിനെക്കാട്ടിലും ഇപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, അബുഹേലിന് ഒരു പുതിയൊരു ഡെസ്റ്റിനേഷൻ കിട്ടിയിരിക്കുകയാണ്. ആൻഡ് വി സോ സോ ഹാപ്പി അബൌട്ട് ഇറ്റ്. മെട്രോ വന്ന് ഇറങ്ങിയതും വൈകിട്ട് വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് കയറിയാൽ മതി. യു വിൽ ഗെറ്റ് നല്ല ഒതന്റിക് നാടൻ ഭക്ഷണം കിട്ടാൻ പറ്റിയ സ്ഥലമാണ് ഫുഡ് അങ്ങാടി. ഇൻഫാക്ട് ഞാനിവിടെ കുറച്ച് ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഫേസ്ബുക്ക് ലൈവിലൂടെ കണ്ടിട്ടുണ്ടാവും. മത്സ്യസദ്യ ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നല്ല അടിപൊളി മത്സ്യസദ്യ ആയിരുന്നു. ഇപ്പോഴും അത് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. അനീസ് ഇപ്പോഴും മത്സ്യസദ്യ ഉണ്ടോ? ഉണ്ട്. അപ്പൊ മത്സ്യസദ്യ സംതിങ് ദാറ്റ് യു മസ്റ്റ് ട്രൈ ഹിയർ ഉച്ച നേരത്താണെങ്കിൽ. വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. സോ യു കെൻ ട്രൈ ഔട്ട് ഫുഡ് അങ്ങാടി. ആൻഡ് ഐ ഹോപ്പ് യു ആൾ ടേക്ക് ഇറ്റ് അപ്പ് വിത്ത് ആസ് മച്ച് എസ് enjoyment and as much as love like we did today. Thank you. Namaskaram, njan RJ Sneha. ee bhakshanavum paattukalum thammil oru connection undu. ഇത് എത്ര നല്ലതാവുന്നു, അത്ര നമ്മുടെ മനസ്സ് നിറയുന്ന ഒരു കാര്യമാണ് അല്ലെ ഈ രണ്ട് കാര്യങ്ങളും. അപ്പൊ ഇവിടെ ഒരുപാട് നല്ല ഭക്ഷണം കിട്ടുമ്പോ നമ്മള് ക്ലബ് എഫ്എമ്മില് നല്ല പാട്ടുകളിലൂടെ എന്റർടൈൻ ചെയ്യുന്ന ഒരു പരിപാടിയാണ് എന്റെ IPL ഇഷ്ടമുള്ള പാട്ട് ലൈവായി എന്നാണ് ഷോന്റെ പേര്. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ്. ഇപ്പൊ ഈ ഒരു മൊമെന്റിൽ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. UAE ഒരുപാട് ഫുഡ് ഔട്ട്ലെറ്റ്സ് ഉണ്ട് അല്ലെ, പക്ഷെ നമുക്ക്
ഈ ആദമിന്റെ ചായക്കട ആയിക്കോട്ടെ അല്ലെങ്കിൽ ഫുഡ് അങ്ങാടി ആയിക്കോട്ടെ, നമുക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഭക്ഷണവും അതുപോലെ തന്നെ ഇവരുടെ ഒരു ആംബിയൻസ് ആണ് അല്ലെ. ആംബിയൻസിന്റെ കാര്യത്തിൽ എക്സ്ട്രാ എഫേർട്ട് എടുക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇവര്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു വോം ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവും. നമുക്ക് കുറെ ഫോട്ടോസ് ക്ലിക്ക് ചെയ്യാന്നുള്ള ഒരു സംഭവം ഉണ്ടാവും, കാരണം നമ്മൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സ് ആയിട്ടോ ഹാങ് ഔട്ട് ചെയ്യുമ്പോഴാണ് പലപ്പോഴും റെസ്റ്റോറൻറ്റിലേക്ക് വരാറ് അല്ലേ. അങ്ങനെ വയറ് മാത്രമല്ല മനസ്സും നിറച്ചുകൊണ്ട് ഒരു പുതിയ ഔട്ട്ലെറ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഇതിന്റെ ഭാഗമാവുന്നു. ഇത് നല്ലൊരു തുടക്കമാവട്ടെ. താങ്ക് യു. നമസ്കാരം, ഞാൻ അർജാമൻ. ആദ്യം തന്നെ എല്ലാവരും സെറ്റിലായില്ലേ? കുറച്ചു നേരമായിട്ട് ഞങ്ങളുടെ കത്തിവെപ്പൊക്കെ കേട്ടിങ്ങനെ ഇരിക്കുന്നു. സെറ്റിലായെങ്കിൽ നിങ്ങൾ ഇത്രയും പേര് ഇവിടെ വന്നു ചേർന്നു, നിങ്ങൾ എല്ലാവരും മനസ്സിറങ്ങി കൈ ഫ്രീ ആയിട്ടുള്ളവരൊക്കെ ഒന്ന് മനസ്സിറങ്ങി നന്നായിട്ടൊന്ന് കൈയടിച്ച ഈ കൈയടിയിലൂടെ നിങ്ങൾ ഓരോരുത്തരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഫോണിൽ വിളിക്കുന്ന സമയത്ത് ഫുഡങ്ങാടിയിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചില്ലായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ അയച്ചിരുന്നു അയച്ചിരുന്നു. അപ്പം നിങ്ങളെ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്തു നിന്ന് കിട്ടുന്ന ഒരു ഫീഡ്ബാക്ക് അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. മാത്രമല്ല തീർച്ചയായിട്ടും ഈ നമ്മുടെ കേരളത്തിന്റെ വടക്കൻ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ശരിക്കും ഫുഡിന് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേരളത്തിന്റെ വടക്കൻ സൈഡ്. ഈ തൃശ്ശൂരിനപ്പുറം ഒരു കോഴിക്കോട് തൊട്ട് ആരെങ്കിലും ഉണ്ടോ? കോഴിക്കോട്, തലശ്ശേരി, കണ്ണൂർ, കൈ കൂടെ പോകട്ടെ. ആ അടിപൊളി. അപ്പോ നമ്മുടെ അനീസ്, അനീസ് ഒരു കോഴിക്കോട്ടുകാരനാണ്. നേരത്തെ സ്നേഹ പറഞ്ഞ പോലെ ഈ പാട്ടും ഫുഡും തമ്മിൽ ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ കോഴിക്കോട്ടിനെ കുറിച്ച് ഒരു ഒരു പാട്ടുണ്ട്, അതിന് ഫുഡുമായിട്ട് ഭയങ്കര ഒരു കണക്ഷൻ ഉണ്ട്. അതിന് നമ്മളങ്ങോട്ട് തുടങ്ങാൻ പോവാണ്. അപ്പൊ ഒരു നാലുപേരെ ഞാൻ പാടുന്നുള്ളൂ, പക്ഷെ എല്ലാവരും കൈ അടിച്ച്, നമുക്ക് വേറെ ഇൻസ്ട്രുമെന്റ്സ് ഒന്നും വേണ്ട, നിങ്ങൾ കൈ അടിച്ച് കൂടെ ഉണ്ടാവോ? ഉണ്ടാവോ? ആ വരട്ടെ. റെഡി? കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കന്റെ കടയിലെ കോയിന്റെ കറിയുള്ള വടക്ക വറുത്തതും കൊച്ചിലങ്ങാടിയിലുള്ള കൊച്ചക്കന്റെ ഹോട്ടലിലെ ഉച്ചമീൻ കറിയുടെ സ്വാദ് ആഹാ വെച്ചാലും മായും നമ്മുടെ ജോറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കന്റെ കടകിലെ കോഴിന്റെ കറിയുടെ ചാറ് ആഹാ വയക്ക ഭർത്തതും ചോറ്. കോഴിക്കോട്ടങ്ങാടിയിലെ കോയക്കന്റെ കടകിലെ കോഴിന്റെ കറിയുടെ ചാറ് ആഹാ വയക്ക ഭർത്തതും ചോറ്. താങ്ക് യു. എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും തീർച്ചയായിട്ടും നമ്മൾ ക്ഷണിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു മീഡിയ സ്ഥാപനമാകുമ്പോൾ നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യം വേണം, നമുക്ക് തീർച്ചയായിട്ടും സ്നേഹം വേണം. നിങ്ങൾ ഓരോരുത്തരും സ്നേഹം തരുന്നുണ്ട്, അതുപോലെ തന്നെ ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ എപ്പോഴും വളരെ സ്വാതന്ത്ര്യത്തോടെ ഞങ്ങളെ ഇഷ്ടത്തോടെ എല്ലാ കാര്യങ്ങളും ഒരു വളരെ മുതിർന്ന ആളെന്നുള്ള രീതിയിൽ, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു മുതിർന്ന ആളെന്ന രീതിയിൽ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതൃഭൂമിയുടെ എല്ലാം എല്ലാം ആയിട്ടുള്ള ശ്രേയം സാർ. സാർ ഇപ്പൊ ഈ ചിരിക്കുന്ന കാണാൻ എന്തൊരു സന്തോഷമാണ്, കാരണം സാറ് ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ് ചിരിക്കാനായിട്ട്. സാറിന്റെ അതിൽ നിന്ന് ഒരു ചിരി കിട്ടിയാൽ അത് ഭയങ്കര ആ ഡേ നമ്മൾ ഓക്കെ ആയി. എന്തായാലും ഞാൻ എനിക്കൊക്കെ ഒന്നര വർഷം എടുത്തു കേട്ടോ സാറിന്റെ മുഖത്ത് നോക്കി ഒരു ചിരി കിട്ടാനായിട്ട്. എന്തായാലും ശ്രേയം സാറിനെ ക്ഷണിക്കുകയാണ്. എല്ലാവരും നല്ലൊരു കൈയുടെ കൂടി കൂടി സാറ് പ്രസംഗിച്ച് മടുത്തിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പ്രസംഗിക്കല്ലാന്ന് വെച്ചിട്ട് എന്നെന്താ വിളിച്ച മുതിർന്ന ആളുകളല്ലേ കാണുമ്പോൾ അങ്ങനെ തോന്നും. ചിലപ്പോൾ ചോദിക്കാറുണ്ട് അച്ഛൻ്റെ അനിയനാണോ എന്ന് ചോദിക്കാറുണ്ട്. അച്ഛൻ പേര് വീരേന്ദ്രകുമാറിനാണ്. 2006 ആദ്യം കൽപ്പറ്റ ഇലക്ഷനിൽ മത്സരിക്കുമ്പോൾ എനിക്കന്ന് 37 വയസ്സാണ്. അന്ന് എന്നെ കുറിച്ച് എൻ്റെ പ്രതിയോഗികൾ പറഞ്ഞത് ഇപ്പോൾ ചെറുപ്പക്കാരനാണെന്നുള്ള രീതിയിൽ എന്നെ പോർട്രേറ്റ് ചെയ്തു. 67 വയസ്സുള്ള ഈ മനുഷ്യനാണോ ചെറുപ്പക്കാരെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അത്ഭുത ശിശുവാണ്. കാരണം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനന്ന് 71 വയസ്സാണ്. അച്ഛന് 4 വയസ്സുള്ളപ്പോൾ ജനിച്ച മകന് ഞാൻ അല്ലേ, അമ്മ ജനിച്ചിട്ടുമില്ല. ചില ആൾക്കാരിങ്ങനെ മുതിർന്നതെന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ രസമാണ്, അത്ര മുതിർന്നല്ല നീ മനസ്സിലായിക്കോ. എന്നാലും അനീസ് വളരെ പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം ഈ നിലയിലെത്തിയത് കഠിന പ്രയത്നം കൊണ്ട് മാത്രമല്ല ബുദ്ധിയും കൂടി കൊണ്ട്. അദ്ദേഹത്തിന് ദുബായിൽ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അച്ഛനെ ക്യാൻസർ ബാധിച്ച് അദ്ദേഹം നാട്ടിൽ പോയി. പിന്നെ അവിടെ തന്നെ അദ്ദേഹം നിൽക്കേണ്ടി വന്നു. അദ്ദേഹം ലണ്ടൻ സ്കൂൾ ഓഫ് ബിസിനസ്സിൽ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്തതാണ്. അങ്ങനെ
മുഴുക്കൂടെ ഒരു പക്ഷെ ആദ്യമായി സ്വന്തം തറവാട്ടിൽ നോമ്പ് തുറക്കാൻ വേണ്ടി ഒരു സംരംഭം ആരംഭിച്ചു. ഏകദേശം 1.5-2 മണിക്കൂർ ആൾക്കാരവിടെ ക്യൂ നിന്നു. ഞങ്ങളുടെ പ്രമോദ് ഇവിടെ ഇല്ല, ഇപ്പാണ് മെലിഞ്ഞു, പണ്ടിങ്ങനെ ആയിരുന്നില്ല. മൂപ്പര ഒരു ഭക്ഷണപ്രിയല്ല, ഞങ്ങളെല്ലാ ഭക്ഷണ കാര്യങ്ങളും നോക്കുന്ന പ്രമോദാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭക്ഷണപ്രിയം കൂടുതലുള്ളതുകൊണ്ട് തന്നെ മാതൃഭൂമി ഒരു ഭക്ഷ്യമേള, അതായത് വീട്ടമ്മമാരുടെ ഒരു ഭക്ഷ്യമേള കോഴിക്കോട് നടത്താറുണ്ട്. അനീസിൻ്റെ ആൻറ്റി എന്ന് പറയുന്ന ആബിദ ഫുൾ ചിക്കൻക്ക് ഫ്രൈ ചെയ്ത് 300 രൂപ വില വെച്ച് ആരും തരുന്നില്ല. കച്ചവടം ബാക്കി എല്ലാ പീടികയിലും കച്ചവടം. ഇദ്ദേഹത്തിന് ഭക്ഷണം നല്ലതാണ്, പക്ഷെ ആരോട് പോകുന്നില്ല. അപ്പം എന്താ ചെയ്യുക? അദ്ദേഹം ആലോചിച്ച ഒരു പണിയായി ചിക്കൻ 4 കഷ്ണമാക്കി മാറ്റിയിട്ട് നൂലിൽ കെട്ടി തൂക്കിയിട്ട് നൂലിൽ കെട്ടിയ ചിക്കൻ. അപ്പം അതിന് പുതിയ നൂലിൽ കെട്ടിയ ചിക്കൻ എന്താണ് ആൾക്കാർക്ക് നോക്കി അതിനെ പൊട്ടിത്തെറിച്ച ചിക്കൻ. പിന്നെ എന്തൊക്കെയാ പേര് എന്ന് വെച്ചാൽ ചീറിപ്പാഞ്ഞ ചിക്കൻ. അപ്പം ഈ സാധാരണ ഒരു കൺവെൻഷണൽ മെനുവിൽ നിന്ന് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള പേരുകൾ നൽകിയിട്ടുണ്ട്. അത് സ്വാദിഷ്ടമായി ഉണ്ടാക്കി കോഴിക്കോട് ആദ്യമായ ആദാമിൻ്റെ ചായക്കട തുടങ്ങി. അവിടെ അത് തുടങ്ങിയ രീതി ഇതുപോലൊക്കെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു വേറൊരു ആംബിയൻസിലാണ് തുടങ്ങിയിട്ടുള്ളത്. പല സ്ഥലത്തു പോയി പല സാധനം കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഒരു പ്രത്യേക എന്താ പറയുക, നമുക്ക് പോയാൽ തന്നെ ഒരു വൈവിധ്യം തോന്നുന്ന വ്യത്യസ്തത തോന്നുന്ന ഒരു റെസ്റ്റുണ്ടാക്കി മാറ്റി പല ഇന്നോവേഷൻസും. സാധാരണ നമ്മൾ ഇന്നൊവേഷൻ എന്ന് പറയുന്നത് ഞാനൊരു മാധ്യമ സ്ഥാപനം ഭരിക്കുന്ന ആളാണ്, പലപ്പോഴും ഇൻട്രോയ് ചെയ്യുമ്പോൾ ചോദിക്കാറുണ്ട് ഇന്നൊവേറ്റീവ് ഐഡിയാസ് എടുത്ത് ചില ആൾക്കാർ പറയും ഒരു ഇന്നൊവേഷൻ. വൺ ഗായ് ഐ റിയലി ഫൗണ്ട് വാസ് വെരി ഇന്നോവേറ്റീവ് ഇൻ ടേംസ് ഓഫ് സെറ്റിംഗ് അപ്പ് ഹിസ് പ്ലേസ്, ഇൻ ടേംസ് ഓഫ് കുക്കിംഗ് ഹിസ് ഫുഡ് ആൻഡ് നെയ്മിംഗ് ഇറ്റ് ഡിഫറെൻ്റ്ലി. ആൻഡ് ദിസ് ഇസ് ഹിസ് തേർഡ് റെസ്റ്റോറൻറ്റ് ഇൻ ദുബായ്. അത് മാത്രമല്ല, ഈ ചടങ്ങ് ഇന്നത്തേക്ക് മാറ്റി വെച്ച് എൻ്റെ സൗകര്യം നോക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞത് വേണ്ട നിഷ, എനിക്ക് ബുദ്ധിമുട്ടാണ് വരാൻ. പക്ഷെ അദ്ദേഹം വളരെ എന്താ പറയുക, ഒരു എമോഷണലായിട്ടൊരു മെസ്സേജ് എനിക്ക് അദ്ദേഹം വോയിസ് മെസ്സേജ് അയച്ചു. അപ്പോൾ ഞാൻ വരാമെന്ന് പറഞ്ഞു. അതൊരു സ്നേഹബന്ധം കൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം ഞാൻ ആരാന്നുള്ളതല്ല പ്രശ്നം. പക്ഷെ ഞാനും മനുഷ്യനും തമ്മിലുള്ള വളരെ കാലമായിട്ട് സൗഹൃദം വന്നു. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഞാൻ പറയാം, തുടക്കം മാതൃഭൂമിയിൽ തന്നെ ആയിരുന്നു എന്ന് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞാൻ പറയുന്നതല്ല. പിന്നെ വിഷ് യു ഓൾ ദി ബെസ്റ്റ്, നന്നായി വരട്ടെ. ഞാൻ എന്ത് ചെയ്യുമ്പോഴും ആദ്യം ഞാൻ പ്രാർത്ഥിക്കാൻ മൂകാംബിക ദേവിയാണ്. നമ്മുടെ അനീഷ് ഒരു മിനിറ്റ് ഞാൻ പ്രാർത്ഥിക്കും, നിങ്ങൾ വരാൻ 3 മിനിറ്റ് പ്രാർത്ഥിക്കും. പറഞ്ഞു എൻ്റെ സുഹൃത്തിനെല്ലാം നല്ലത് വരുത്തണം, എല്ലാ രീതിയിലും അദ്ദേഹത്തെ അനുഗ്രഹിക്കണം. കാരണം കച്ചവടം ചെയ്യുമ്പോൾ പല ലക്ഷ്യങ്ങളുണ്ടാവും, അതിൽ എന്താ പറയുക ഗൂഢ ലക്ഷ്യങ്ങളുണ്ടാവും. അതൊന്നും ഇല്ലാത്തൊരാളായത് കൊണ്ടാണ് ഇതിൽ കയറിയപ്പോൾ ഒന്ന് എനിക്ക് പ്രാർത്ഥിക്കണം തോന്നിയത്. വിഷ് യു ഓൾ ദി ബെസ്റ്റ്, എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. താങ്ക് യു ഫോർ ബീയിങ് ഹിയർ. താങ്ക് യു സോ മച്ച് സർ. വെജിറ്റബിൾ കട്ടർ മെഷീൻ അദ്ദേഹം നമ്മളെ ഇവർക്ക് വേണ്ടിയിട്ട് കൊടുക്കാൻ പോവാണ്. അപ്പം ഒരുപാട് സന്തോഷം, നമുക്കത് കൈമാറാനുള്ള അവസരം കൂടിയാണ്. വലിയൊരു കൈയടിയോടുകൂടി തന്നെ നമുക്ക് ശരിയാക്കാം. ഒരു കേക്ക് കട്ടിംഗ് കൂടി ഉണ്ട്, ആ കേക്ക് കട്ട് ചെയ്ത് ഞങ്ങൾക്ക് ബാക്കി ഒരുപാട് പരിപാടികളുണ്ട് ഇവിടെ. എന്തായാലും ഒരു കാര്യം ഓർമ്മിക്കണം, നിങ്ങൾ എല്ലാവരും ഇന്ന് ഇവിടെ കേക്ക് കട്ടിങ്ങിന് ശേഷം, അപ്പൊ എന്തായാലും ഇതിന് ശേഷം അമ്മന്റെ പാട്ടുകളുണ്ട്. വീക്കെൻഡിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഒരു എനർജി ഒക്കെ വേണ്ടേ, ഭക്ഷണവും പാട്ടും അത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ സന്തോഷം. ഇനി അതിനു മുൻപ് മറ്റൊരു കാര്യം പറയാണ്, നാളെ എന്താണ് പരിപാടി നിങ്ങളുടെയൊക്കെ? നാളെ ഞങ്ങള് ലുലു കിസൈസിൽ വരുന്നുണ്ട്. നമുക്ക് നല്ല കഥകൾ കേൾക്കാൻ ഇഷ്ടമാണ്. ലവ് സ്റ്റോറി ഒരിക്കലെങ്കിലും ജീവിതത്തിൽ പ്രണയിക്കാത്ത ആളുകൾ ഉണ്ടാവുമോ?
നിങ്ങളുടെ എല്ലാവരുടെയും മുഖം നോക്കിയാൽ അറിയാം. ചിലപ്പോൾ പ്രണയിച്ച് കല്യാണം കഴിച്ചവരുണ്ടാവാം, പ്രണയം പൊട്ടി കല്യാണം കഴിച്ചവരുണ്ടാവാം. പക്ഷെ നിങ്ങളുടെ ലവ് സ്റ്റോറി ഞങ്ങളുടെ അടുത്ത് പറയാൻ റെഡിയാണെങ്കിൽ ഗോൾഡ് കോയിൻസ് ആണ് നാളെ സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. ഞാനും അമ്മനും ശ്രുതിയും നാളെ ജോയിൻ ചെയ്യുന്നുണ്ടാവും. എല്ലാവരെയും ഞങ്ങൾ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. ഫ്രാൻസിലേക്ക് പറക്കാനുള്ള ഒരു അവസരവും വിവേക സൈസിൽ കിട്ടുന്നുണ്ടാവും. ഇനി നമ്മളൊരു മൊമെന്റോ കൈമാറുന്നു. നമ്മുടെ ഹൽവാട് മാതൃഭൂമി എന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ മുത്താണ്. വീണ്ടും മുത്താണെന്ന് പറയുന്നു അല്ലേ. താങ്ക് യു സോ മച്ച് ഫോർ ദിസ് കേക്ക് അനീസ്. നമ്മുടെ അനീസ് ഒരു രണ്ട് വാക്ക് സംസാരിക്കാനായിട്ട് അനീസിനെ ക്ഷണിക്കുന്നു. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടും ഒരു നമ്മളെല്ലാം ഒരു റോൾ മോഡലായി കരുതുന്ന ശരസ്, മറ്റ് അതുപോലെ ഞാൻ ഈ സംരംഭം തുടങ്ങിയ മുതൽ എല്ലാ പ്രചോദനം തന്ന സിദ്ദീഖ, അതുപോലെ ഈ ദുബായിൽ വന്നപ്പോൾ എല്ലാ റെഡ് കാർപ്പറ്റ് സ്വീകരണം തന്ന മാതൃഭൂമിയുടെ ആർജേസ്, അതുപോലെയുള്ള ക്യാമറമാൻസ് എന്നും ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഞങ്ങളുടെ ഒരു ചെറിയ മെമ്മൻ്റോ ഞങ്ങളുടെ എന്താണ് കൽബാണ് നിങ്ങൾ എന്ന് കോഴിക്കോട് ഭാഷയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. സാർ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ഒരു നാട്ടിലേക്ക് പോകേണ്ട ഒരു അവസരം വന്നപ്പോൾ ജോലി ഉപേക്ഷിച്ചിട്ടാണ് നാട്ടിൽ പോയത്. എൻ്റെ ഫാദറിൻ്റെ അസുഖം കാരണം ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പോയത്. പക്ഷേ രണ്ട് വർഷത്തോളം അതിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. പിന്നെ അദ്ദേഹം ഇത് കാണാനുള്ള സമയത്തുണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ നാട്ടിൽ പോയി. ആദ്യമായി ചെറിയൊരു ഫുഡ് ഫെസ്റ്റിവലിലൂടെ ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കറായിരുന്നു ദുബായിൽ. ചെറിയൊരു റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു, ഭക്ഷണം എന്നും എൻ്റെ ഒരു പ്രിയപ്പെട്ട സാധനമായിരുന്നു. അങ്ങനെ മാതൃഭൂമിയുടെ ഫുഡ് ഫെസ്റ്റിവലിലൂടെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്. ഈ ഒരു ആശയം വന്നപ്പോൾ എൻ്റെ സ്കൂൾ മേറ്റ്സായ എൻ്റെ സുഹൃത്തുക്കളും ഇസാക്ക, നാസിക്ക്, അച്ഛു എന്നോടി കുറച്ച് മമ്മാലിക്ക, അങ്ങനെ കുറച്ച് ആൾക്കാർ ചേർന്നിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇന്ന് മാതൃഭൂമിയുടെയും നിങ്ങളുടെയും സർവശക്തിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പം ദുബായിൽ ഇതിൻ്റെ മൂന്നാമത്തെ റെസ്റ്റോറൻ്റും കേരളത്തിൽ കോട്ടയം കോഴിക്കോട് ആദാമിൻ്റെ ചായക്കട. ഞാൻ എപ്പോഴും ക്യാപ്ഷൻ പറയാണ്ട് ഞങ്ങൾ കോഴിക്കോട് അങ്ങാടിക്കാരാണ്, ഞങ്ങൾ ഒന്നേ കെട്ടിയിട്ടുള്ളൂ, അതിൽ കുട്ടികളും ഇല്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കാരണം കേരളത്തിൽ നിങ്ങൾക്കറിയാം 12 ഔട്ട്ലെറ്റ് ആദാമിൻ്റെ ചായക്കടയിലുണ്ട്, അതിൽ ഒന്ന് മാത്രമേ എൻ്റെതുള്ളൂ, 11 ആരതാന്ന് എനിക്കറിയില്ല. കോഴിക്കോടും ഇനി കോട്ടയത്തും വരാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പറയുകയാണ് ഞങ്ങൾ ഈ ഫുഡ് അങ്ങാടി എന്നുള്ള കോൺസെപ്റ്റ് തന്നെ ഒരു അങ്ങാടിയാണ്, ഫുഡ് ബൈ വെയിറ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ്. അതുപോലെ ആഡംസ് കാൻറ്റീൻ ആൻഡ് കോ എന്ന് പറയുന്ന നോർത്ത് ഇന്ത്യൻ ചൈനീസ്
ഇതിലൊരു റെസ്റ്റോറൻ്റ് തുടങ്ങിയിട്ടുണ്ട്. തുടർന്നും എല്ലാ പ്രാർത്ഥനകളും നിങ്ങളിൽ ഉണ്ടാവണം. ക്ലബ് എഫും കുടുംബവും മാതൃഭൂമി കുടുംബവും എല്ലാ സപ്പോർട്ടും ഉണ്ടാവുന്നുണ്ടെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇത്തരം സ്ലാമലി I'm
a nice entertaining evening with the Fudangadi team and the Club FM team. Now we're getting back home. Since it was a Thursday evening, it was a lovely day for us. We had a good time over there. Now back to Sharjah. Hope you all enjoyed watching this. Hope you all have a nice day. Thanks for watching.